പ്രൈസ് ദി ലോർഡ്. അനുഗ്രഹത്തിൻ അധിപതിയെ, അനന്തകൃപ പെരും നദിയെ. ബാല്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ള ക്രിസ്തീയ ഗാനമാണ് അനുഗ്രഹത്തിൻ അധിപതിയെ, അനന്തകൃപ പെരും നദിയെ എന്നുള്ള ഗാനം. അനുഗ്രഹത്തിൻ അധിപതിയെ, അനന്തകൃപ പെരും നദിയെ, അനുദിനം നിൻ പദം ഗതിയെ, അടിയേനു നിൻ കൃപമതിയെ. ഓരോ വരിയും അകാരത്തിൽ ആരംഭിക്കുന്ന ഈ 4 വരികളിൽ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു മഹാസമുദ്രമാണ് മറഞ്ഞു കിടക്കുന്നത്. ആരാണ് ഈ പാട്ട് എഴുതിയതെന്ന് എനിക്ക് അന്നറിയില്ലായിരുന്നു. എല്ലാ ദിവസത്തെയും കുടുംബ പ്രാർത്ഥനയിൽ എല്ലാവരും ചേർന്ന് ഈ പാട്ട് പാടണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ഈ പാട്ട് പാടി പ്രാർത്ഥന അവസാനിക്കുമ്പോൾ മാത്രമേ രാത്രി ഭക്ഷണം അമ്മ വിളമ്പിയിരുന്നുള്ളൂ. ഞായറാഴ്ച സൺഡേ സ്കൂളിൽ കുറ്റിക്കലെ ശ്രീ KV തോമസ് സാർ സ്ഥിരമായി പാടിയിരുന്നതും ഈ പാട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അക്ഷരങ്ങൾ പരിചയപ്പെടാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഈ ഗാനം എൻ്റെയും ഇളം ഹൃദയത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു. പാട്ടിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും അന്ന് തലച്ചോറിൽ ഉദിച്ചിരുന്നില്ലെങ്കിലും പാട്ടിൻ്റെ ലളിതമായ ശ്രുതിയും താളവും പ്രാസവും അർത്ഥവും അതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക ഇമ്പവും എന്നെ അതിലേക്ക് വലിച്ചടുപ്പിച്ചിരുന്നു. അക്കാലത്ത് മിക്കവാറും എല്ലാ ക്രിസ്തീയ സഭകളിലും ജനങ്ങൾ ഹൃദയങ്ങളിൽ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്ന ഒരു ഗാനമായിരുന്നു ഇത്. ചുക്കില്ലാത്ത കഷായം എന്നതുപോലെ എല്ലാ ക്രിസ്തീയ സഭകളിലെയും എല്ലാ ആത്മീയ പരിപാടികളിലും, എല്ലാ കൂട്ടായ്മകളിലും, പ്രാർത്ഥനാ യോഗങ്ങളിലും, VBSലുമൊക്കെ ഏറ്റവും മുഴങ്ങിക്കേട്ടിരുന്നതും ഈ ഗാനമായിരുന്നു. പാട്ടുകൾ കാണാതെ പഠിച്ച് പാടുന്നതല്ലാതെ ആരാണത് എഴുതിയതെന്ന് അന്വേഷിക്കുകയോ പറയുകയോ ചെയ്യുന്ന രീതി അക്കാലത്തുണ്ടായിരുന്നില്ല. അനേക വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പാട്ട് ആരാണ് എഴുതിയതെന്ന കാര്യം പോലും ഞാൻ മനസ്സിലാക്കിയത്. അല്പം മുതിർന്ന ശേഷമാണ് ഈ പാട്ടിൻ്റെ രചയിതാവ് ആരെന്ന് എനിക്ക് മനസ്സിലായത്. പൗരോഹിത്യ സഭകളുടെ പാട്ടുപുസ്തകത്തിൽ രചയിതാവിനെ കുറിച്ചുള്ള ഒരു സൂചനയും അക്കാലത്ത് രേഖപ്പെടുത്തിയിരുന്നില്ല. ലളിതമായ വരികളിലൂടെ, അതിലേറെ ശാന്തമായ വാക്കുകളിലൂടെ ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും പൊൻകിരണങ്ങൾ വർഷിപ്പിച്ച ഈ മധുര ഗാനത്തിൻ്റെ ശില്പിയെ ഒടുവിൽ ഞാനും കണ്ടുപിടിച്ചു. മധുര ഗായകൻ എന്ന പേരിൽ പ്രസിദ്ധനായ മധുര ശ്രീ ME ചെറിയാൻ സാർ. അദ്ദേഹം ആദ്യകാലത്ത് അധ്യാപകനും പിന്നീട് ബ്രദറൻ സഭയിലെ സുവിശേഷകനുമായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന വ്യക്തികളെ പരിചയപ്പെടുന്നതും അവരെക്കുറിച്ച് പത്രമാസികളിൽ എഴുതുന്നതും അക്കാലത്ത് എനിക്കൊരു ഹരമായിരുന്നു. ഞാൻ വൈദികനും പത്രപ്രവർത്തകനുമായിരുന്ന സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയ സെക്കുലർ മേഖലയിലെ നിരവധി സാഹിത്യകാരന്മാരെയും സിനിമാ താരങ്ങളെയും ഗായകരെയും കലാകാരന്മാരെയും ഇൻ്റർവ്യൂ ചെയ്ത് മാതൃഭൂമി പത്രത്തിൽ ദീർഘവർഷങ്ങൾ തുടർമാനമായി ഞാൻ ലേഖനങ്ങൾ
എഴുതിയിട്ടുണ്ട്. സുവിശേഷകൻ എം.ഇ. ചെറിയാൻ സാറിനെയും ഒന്ന് നേരിൽ പരിചയപ്പെടണമെന്ന് എനിക്ക് ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. അക്കാലത്ത് ഞാൻ എപ്പിസ്കോപ്പൽ സഭയിലെ കടുത്ത മതഭക്തനായിരുന്നതിനാൽ പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് സഭകളോടും അതിലെ നേതൃത്വത്തോടും ഒരു പ്രത്യേക അകലം പാലിക്കുവാൻ എക്കാലവും ശ്രദ്ധിച്ചിരുന്നു. ഒരു വൈദികനാകേണ്ട ഞാൻ അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള സൗഹൃദം പുലർത്തിയാൽ അത് അനാവശ്യ വിമർശനങ്ങൾക്ക് വഴിമരുന്നിടുമെന്നും ഭാവിയിൽ എനിക്ക് കരഗതമാകേണ്ട പൗരോഹിത്യ നേട്ടങ്ങൾക്ക് അത് തടസ്സമാകുമെന്നും മാനുഷികമായി ഞാൻ ഭയന്നു. അതുകൊണ്ട് തന്നെ ബ്രദറൻ സഭയിലെ സുവിശേഷകനായ എം.ഇ. ചെറിയാൻ സാറുമായുള്ള കൂടിക്കാഴ്ച ഞാൻ മനഃപൂർവ്വം നീട്ടിവെച്ചു. ഇനി സമയം ബാക്കിയുണ്ടല്ലോ, ദൈവം അനുവദിച്ചാൽ മറ്റൊരിക്കലാകട്ടെ എന്ന് ഞാൻ ലാഘവത്തോടെ ചിന്തിച്ചു. 1992 നവംബർ മാസത്തിൽ ദൈവം എന്നെയും വിശ്വാസ മാർഗത്തിലേക്ക് ആനയിച്ചു. ഇനിയും ധൈര്യമായി അദ്ദേഹത്തെ പരിചയപ്പെടാമല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. അപ്പോഴും ഇനിയും സമയമുണ്ടല്ലോ എന്ന ചിന്ത എൻ്റെ മനസ്സിനെ മഥിച്ചു. 1993 ഒക്ടോബർ 2 കേട്ട ഒരു ദുഃഖവാർത്ത എന്നെ അക്ഷരാർത്ഥത്തിൽ തകർത്തു. മധുര ഗാനങ്ങൾ മീട്ടി എന്നെ ആത്മീയ നിർവൃതിയിൽ ആറാടിച്ച, ഞാൻ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത, എന്നെ ഒരു പരിചയവും ഇല്ലാതിരുന്ന ദൈവജനത്തിൻ്റെ മധുര ഗായകൻ മധുര ശ്രീ എം.ഇ. ചെറിയാൻ സാർ ഭൂമിയിലെ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി സ്വർഗഗേഹമണഞ്ഞു. അദ്ദേഹത്തെ മുഹദാവിൽ കാണാൻ കഴിയാതിരുന്നതും പരിചയപ്പെടാൻ സാധിക്കാതെ പോയതും ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടമായിരുന്നുവെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞ് ഉപദേശിച്ചു കഴിഞ്ഞാൽ ക്രൈസ്തവ ഗാനങ്ങൾ കൊണ്ട് എന്നെ വിസ്മയിപ്പിച്ച ക്രിസ്തു ഭക്തരിൽ പ്രമുഖൻ എം.ഇ. ചെറിയാൻ സാറാണ്. ഒരിക്കലൊരു TV ചാനൽ എൻ്റെ അഭിമുഖം ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അവതാരകൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കുസൃതി ചോദ്യം എന്നോട് ചോദിച്ചു. ഒരു ക്രൈസ്തവ ഗാനരചയിതാവോ ഗായകനോ അല്ലാത്ത ഞാൻ ഒരിക്കലും അത്തരമൊരു ചോദ്യം TV അവതാരകനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തയ്യാറാക്കിയും ഇരുന്നില്ല. കുഴപ്പിക്കുന്ന ചോദ്യമാണ് അവതാരകൻ എന്നോട് ചോദിച്ചത്. അല്പവും ആലോചിക്കാതെ 10 സെക്കൻഡിനുള്ളിൽ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്രിസ്തീയ ഗാനത്തിൻ്റെ 4 വരികൾ പാടണം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. പതിറ്റാണ്ടുകളായി കേട്ടിട്ടുള്ളതും പാടിയിട്ടുള്ളതും ഇഷ്ടപ്പെടുന്നതുമായ 100 കണക്കിന് ക്രിസ്തീയ ഗാനങ്ങളിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനത്തിൻ്റെ 4 വരികൾ കണ്ടുപിടിക്കുക എന്നെ സംബന്ധിച്ച് തികച്ചും ദുഷ്കരമായ ഒരു കാര്യമായിരുന്നു. സമയം തീർന്നു എന്ന് പറഞ്ഞ് അവതാരകൻ എൻ്റെ BP കൂട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് മനസ്സിൽ വന്ന, ആരാണ് എഴുതിയതെന്ന് അന്നറിയാൻ പാടില്ലാതിരുന്ന ഒരു ക്രിസ്തീയ ഗാനത്തിൻ്റെ 4 വരികൾ ഞാൻ ഉച്ചത്തിൽ പാടി. ആ 4 വരികളിൽ അടങ്ങിയിരുന്ന ആത്മീയാർത്ഥം കുറേ നാളുകളായി എൻ്റെ മനസ്സിനെ ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. സ്വരമാധുരി ഒന്നുമില്ലാത്ത എൻ്റെ പരുക്കൻ ശബ്ദത്തിൽ ഞാൻ പാടി. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും,
പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ, അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ. എപ്പോൾ ഈ പാട്ട് പാടിയാലും ഇഹലോകത്തിൻ്റെ നശ്വരതയും യേശു കർത്താവിൻ്റെ മടങ്ങിവരവും സ്വർഗത്തിൻ്റെ ഒരു പശ്ചാത്തലവും നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഉദിക്കുന്നത് പോലെ എൻ്റെ മനസ്സിലും ഉദിക്കും. വീട്ടിൽ വന്ന് സിയോൻ ഗീതാവലി നോക്കിയപ്പോഴാണ് അതിൻ്റെ രചയിതാവും മധുരഗായകൻ സുവിശേഷകൻ എം.ഇ. ചെറിയാൻ സാറാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക എപ്പിസ്കോപ്പൽ സഭകളിലെയും ബിഷപ്പുമാരെയും പെന്തക്കോസ്ത് സഭാ നേതാക്കളെയും എനിക്ക് പരിചയമുണ്ടെങ്കിലും ബ്രദറൻ സഭയുടെ നേതൃത്വത്തിലുള്ള പലരെക്കുറിച്ചും കേട്ടിട്ടുള്ളതല്ലാതെ എനിക്ക് നേരിട്ട് പരിചയമില്ല. എന്നാൽ ചുരുക്കം ചില ബ്രദറൻ സുവിശേഷകരും വിശ്വാസികളും എൻ്റെ സുഹൃത്ത് വലയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എം.ഇ. ചെറിയാൻ സാറിനെ കുറിച്ചും വ്യക്തിപരമായി എനിക്ക് കൂടുതലായി ഒന്നും അറിഞ്ഞുകൂടാ. ചിലർ പറഞ്ഞുള്ള ചുരുക്കം ചില അറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മധുരഗാനങ്ങളിലൂടെ ഒരു സത്യം ഞാൻ തിരിച്ചറിയുന്നു. അത് ശരിയാകാം, തെറ്റാകാം. ശരിയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കേറെ ഇഷ്ടം. എം.ഇ. ചെറിയാൻ സാർ യഥാർത്ഥത്തിലൊരു മധുരഗായകൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെ ദേവഗായകൻ എന്ന് വിശേഷിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. തീവ്രമായ അനുഭവങ്ങളുടെ മൂശയിൽ കുരുത്തതായിരുന്നു അദ്ദേഹം എഴുതിയ മുഴുവൻ ഗാനങ്ങളും. ഭാര്യയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പണം കൊടുക്കാനില്ലാതെ വിഷമിച്ചു നിന്ന സമയത്ത് എഴുതിയതാണ് അനുഗ്രഹത്തിൻ അധിപതിയെ, അനന്തകൃപ പെരും നദിയെ എന്ന പാട്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം പാട്ട് എഴുതുകയായിരുന്നില്ല. യേശു കർത്താവ് അദ്ദേഹത്തിന് ചെവിയിൽ മന്ത്രിച്ചു കൊടുത്തത് പകർത്തി എഴുതുകയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതിയ മുഴുവൻ ക്രിസ്തീയ ഗാനങ്ങളും ലോകമെമ്പാടുമുള്ള മുഴുവൻ ദൈവജനവും ഒരേ ആത്മാവോടെ ഏറ്റെടുത്ത് പാടുന്നത്. അദ്ദേഹത്തിന് കർത്താവ് പകർന്നു കൊടുത്ത മാന്ത്രിക വരികൾ നമ്മുടെ അരുമനാഥനായ യേശു കർത്താവിൻ്റെ മടങ്ങി വരുവരെയും ദൈവജനങ്ങളുടെ ഹൃദയങ്ങളെ ആത്മീയ ലഹരിയിൽ ആറാടിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. ക്രിസ്തുവിൽ നിങ്ങളുടെ എളിയ സഹോദരൻ ജോർജ് മാത്യു, പുതുപ്പള്ളി.